ഇനി റമദാൻ എത്തുമ്പോഴോ നമ്മൾ റൂഹിനെ ശുദ്ധീകരിക്കേണ്ടതാണ്. അപ്പോൾ ശരീരത്തെ മാത്രമല്ല ശരീരത്തിൻ്റെ അകത്തുള്ള കൽബിനെയും ശുദ്ധീകരിക്കണം. ആ കൽബിനെയും ശരീരത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന ആത്മാവിനെയും റൂഹിനെയും ശുദ്ധീകരിക്കണം. ആ റൂഹിനെ ശുദ്ധീകരിക്കുന്നതിൻ്റെ മുമ്പ് കൽബിനെ ശുദ്ധീകരിക്കണം. കൽബിനെ ശുദ്ധീകരിക്കുന്നതിൻ്റെ മുമ്പ് റജബിൽ ശരീരത്തെ ശുദ്ധീകരിക്കണം. സകല പാപങ്ങളിൽ നിന്നും സകല ദോഷങ്ങളിൽ നിന്നും ജിസ്മു തസക്ക റൂഹ മുസവ്വർ. ഈ ലോകം മുഴുവനും നബിയെ അങ്ങേക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. ആ പ്രവാചകന്റെ പ്രകാശത്തിൽ നിന്നാണ് ലോകത്തെ സകലതും ഉയർക്കൊള്ളുന്നത്. അതുകൊണ്ട് ഹബീബിനെ ഓർക്കാതെ അല്ലാഹുവിലേക്ക് തെലങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അർശിൻ്റെ താഴെ രേഖപ്പെടുത്തിയത് കണ്ട് അതിൻ്റെ തൊട്ടടുത്തൊരു വചനം കണ്ടു. അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം മുഹമ്മദുർ റസൂലുള്ളാ. ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ആദം നബി അലൈഹിസ്സലാമിനെ ഇറക്കിയപ്പോൾ ഈ ഭൂമിയിൽ വന്ന് അല്ലാഹുവോട് തൗബ ചെയ്തപ്പോൾ അല്ലാഹു ആ ദുആക്ക് ഉത്തരം കൊടുത്തില്ല. അവസാനം ആദം നബി ദുആ ചെയ്തു, റബ്ബേ ഞാൻ ചെയ്തു പോയ പാതകം നീ മാപ്പാക്കണമേ അല്ലാ ബിഹഖി മുഹമ്മദിൻ, മുഹമ്മദിൻ്റെ ഹക്ക് കൊണ്ട്. അപ്പോൾ അല്ലാഹു ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ആദമേ നിനക്ക് മുഹമ്മദിനെ മനസ്സിലായത്? സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദം നബി മറുപടി പറഞ്ഞു, അല്ലാ അർശിൻ്റെ താഴെ നിന്റെ പേരിൻ്റെ കൂടെ ഞാൻ മുഹമ്മദ് എന്നൊരു പേര് കണ്ടു. നിന്റെ നാമത്തിൻ്റെ കൂടെ മറ്റൊരു ശക്തിവിശേഷത്തിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു സൗഭാഗ്യത്തിൻ്റെ പേര് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിസ്സാരക്കാരനായിരിക്കില്ല. അവിടെയാണ് ഞാൻ ആ പ്രവാചകൻ്റെ ആ മുഹമ്മദിൻ്റെ പേര് കണ്ടത്. അതുകൊണ്ട് ആ മുഹമ്മദിൻ്റെ ഹക്ക് കൊണ്ട് എൻ്റെ പാപം നീ മാപ്പാക്കണമേ അല്ലാ. അങ്ങനെയാണ് ആദം നബി അലൈഹിസ്സലാമിൻ്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നത്. മിഅ്റാജിൻ്റെ രാത്രിയിൽ ആകാശാരോഹണം നടത്തിയപ്പോഴും അവിടെയുള്ള പ്രവാചകന്മാർ പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് നുബുവത്തിൻ്റെ പദവി ലഭിക്കുന്നതിലേറെ ഇഷ്ടപ്പെട്ടു പോയത് അങ്ങയുടെ ഉമ്മത്തിലെ ഒരു മെമ്പറാവണമെന്നാണ്. വല്ലാത്ത അനുഗ്രഹമാണ്. ഏതൊരു സ്ഥാനത്താണ് നമ്മളിരിക്കുന്നത് പ്രിയമുള്ളവരെ? പ്രവാചകന്മാർ ആഗ്രഹിച്ച സ്ഥാനത്താണ് നമ്മളുള്ളത്. നമ്മൾ ആ പ്രവാചകൻ്റെ ഉമ്മത്തിൽ പെട്ടവരാണ്. ഷഅബാനു ഷഹരീ, ഈ ഷഅബാൻ എൻ്റെ മാസമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് മദീനയുടെ റൗളയുടെ മുമ്പിലുള്ള സുവർണമായ ജാലികൾ ഭേദിച്ചുകൊണ്ട് അതിൻ്റെ അകത്തളത്ത് കിടക്കുന്ന ഹബീബിൻ്റെ അരികിലേക്ക് നമ്മുടെ കണ്ടനാളങ്ങളിൽ നിന്നുയരുന്ന സ്വലാത്തിൻ്റെ സ്വരമെത്തണം. അതാണ് റംസാൻ്റെ സുഗന്ധമെന്ന് പറയുന്നത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ. അതുകൊണ്ട് കൽബിൻ്റെ അടിത്തട്ടിൽ നിന്ന് പ്രവാചകനായ മുഹമ്മദിനെ ഓർക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റൂഹുൽ അൻഫുസിന, നമ്മുടെ ശരീരത്തിന് നമ്മുടെ നഫ്സിന് ആശ്വാസമാണ്. അതുകൊണ്ട് അസ്വാസ്ഥതയിലുള്ള ഹൃദയത്തെ ശമിപ്പിക്കാനുള്ള ഈ ലോകത്തെ സിദ്ധൌഷധത്തിൻ്റെ നാമമാണ് പരിശുദ്ധ പ്രവാചകൻ്റെ മേലുള്ള സ്വലാത്ത്. മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ അൻഫുസിന, മുഹമ്മദുൻ ശുക്റുഹു
പ്രവാചകന്റെ മേൽ നന്ദി രേഖപ്പെടുത്തൽ ഈ ഉമ്മത്തിന് നിർബന്ധമാണ്. ഒഴിച്ചുകൂടാൻ കഴിയില്ല. ഒരു ദിവസത്തെ 17 റക്അത്ത് നിസ്കരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ആ 5 വഖത്തിലും അത്തഹിയാത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചാൽ നിസ്കാരം സ്വഹീഹല്ല. അവിടെ നിങ്ങൾ മുഹമ്മദുർ റസൂലുള്ളാ, അവിടെയും അല്ലാഹുവിൻ്റെ പ്രവാചകനെ സാക്ഷ്യം വഹിക്കണം. ഈ ലോകത്തെ എല്ലാ വസ്തുക്കളെയും അല്ലാഹു സൃഷ്ടിച്ചത് എന്തിനാണ്? മുഖറബുൽ അംലാക്ക് മലക്ക് ജിബിരീൽ അലൈഹിസ്സലാം അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഒരവസരത്തിൽ നബി ചോദിക്കുന്നുണ്ട്, ജിബിരീൽ, ആദം നബി അലൈഹിസ്സലാം മുതൽ ഞാൻ ഉൾപ്പെടെയുള്ള 150,000 വരുന്ന പ്രവാചകന്മാർക്ക് അല്ലാഹുവിൽ നിന്നുള്ള വഹയിൻ്റെ വിളിയാളം ജിബിരീലെ അങ്ങല്ലേ എത്തിച്ചു കൊടുക്കുന്നത്? അതുകൊണ്ട് എൻ്റെ ഒരു ചോദ്യം, 150,000 വരുന്ന പ്രവാചകന്മാർക്ക് അല്ലാഹു നൽകിയ വഹയിൻ്റെ ആകത്തുക എന്താണ്? അത് അഫ്ലഹ മൻ തസക്ക വദകറ ഇസ്മ റബ്ബിഹി ഫസല്ല. നിങ്ങൾ നിസ്കരിച്ചുകൊണ്ട് അല്ലാഹുവിനെ ഓർക്കണമെന്നാണ് നബിയെ 150,000 വരുന്ന പ്രവാചകന്മാരോടും അല്ലാഹു കൊടുത്ത വഹയിൻ്റെ ആകത്തുക. അങ്ങനെയുള്ളൊരു നിസ്കാരം പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ അല്ലാഹുവിനെ സാക്ഷ്യം വഹിക്കുന്നതോടുകൂടെ മുഹമ്മദ് മുസ്തഫയെയും സാക്ഷ്യം വഹിക്കണം, സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഹമ്മദുൻ ശുക്രുഹു ഫർളുൻ ആ നബിയോട് നന്ദി രേഖപ്പെടുത്തൽ ഈ ഉമ്മത്തിൻ്റെ മേൽ നിർബന്ധമാണെന്നാണ് പറയുന്നത്. ഷഅബാനിൻ്റെ അനുഗ്രഹീതമായി പകലിൽ നോമ്പ് നോറ്റ വയറുമായി നമ്മളിരുന്ന് മുസ്തഫാൻ്റെ കഥ കേൾക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഹൃദയത്തിൻ്റെ തേട്ടമാണ്, നമ്മുടെ കൽബിൻ്റെ സ്വപ്നമാണ്, നമ്മുടെ നയനങ്ങളുടെ ആനന്ദമാണ്, നമ്മുടെ ചുണ്ടുകളിലെ മന്ത്രമാണ്, നമ്മുടെ കിനാവിലെ സ്വപ്നമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഈ ആയത്ത് ഇറങ്ങിയത് ഷഅബാനിലാണ്. അതുകൊണ്ട് ഷഅബാനു ഷഹരീ, ഷഅബാൻ എൻ്റെ ഉമ്മത്തിനെൻ്റെ മാസമാണ്. ഷഅബാൻ ഒരു പേരുണ്ട്, ഷഅബാൻ ഷഹ്റു സ്വലാത്ത്, സ്വലാത്തിൻ്റെ മാസമാണ് ഷഅബാൻ. അത് ഈ ആയത്ത് ഈ മാസത്തിൽ ഇറങ്ങിയത് കൊണ്ടാണ്. സാധാരണ ജുമഅക്ക് നമ്മളത് ഓതാറുണ്ട്. എല്ലാവർക്കും കാണാതറിയുന്ന ഒരായത്താണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുവിൻ്റെ കൽപ്പനയാണ് ഞാനും എൻ്റെ മാലാകമാരും പരിശുദ്ധ പ്രവാചകൻ്റെ മേൽ അനുഗ്രഹം ചൊരിയുന്നുണ്ടത് കൊണ്ട് സത്യവിശ്വാസികളെ സ്വല്ലു, നിങ്ങൾ ചൊല്ലണേ എന്നാണ് അല്ലാഹുവിൻ്റെ കൽപ്പനയാണ്. ഒരു വിഷയത്തിൽ, ഒരു ഖൈറായ കാര്യത്തിൽ അല്ലാഹുവിൻ്റെ കൽപ്പനയുണ്ടാവുമ്പോൾ അത് ഇബാദത്താണ്. അതുകൊണ്ട് സ്വലാത്തൊരു ആരാധനയാണ്, സ്വലാത്തൊരു ഇബാദത്താണ്. എന്തിനാണിത് ചൊല്ലുന്നത്? അല്ലാഹുവിൻ്റെ കൽപ്പനയുള്ളത് കൊണ്ടാണ്. സ്വലാത്ത് എന്ന പദത്തിൽ 4 അക്ഷരമാണുള്ളത്. ഒന്ന് സ്വാദ്, അത് സ്വിദഖാണ്, സത്യസന്ധതയെ സൂചിപ്പിക്കുന്നു. 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടുമ്പോഴും ഈ കാണുന്ന പർവ്വതത്തിന് അങ്ങേപ്പുറം ശത്രുസമൂഹം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുവെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോഴും അവർ പറഞ്ഞു, നീ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും, താങ്കൾ മൊഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും, താങ്കൾ അല്ല മീനല്ലേ എന്ന്. സത്യസന്ധതയുടെ നായകനെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വാദിഖ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സ്വലാത്ത് എന്ന പദത്തിൻ്റെ ആദ്യത്തെ അക്ഷരം സ്വാദ് സൂചിപ്പിക്കുന്നത് സിദ്ഖാൻ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സത്യസന്ധതയാണ്. രണ്ടാമത്തെ അക്ഷരം ലാം സൂചിപ്പിക്കുന്നത് ലിഖാഉല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടലാണ്. സ്വലാത്ത് ചൊല്ലുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന അനുഗ്രഹം നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്നാണ്. പ്രിയമുള്ളവരെ, ഈ വിനീതൻ ഈ സമയത്ത് ഈ മധ്യാഹ്നത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതിനും നിങ്ങൾ ഇവിടെ വന്ന് ഈ ഉഷ്ണം സഹിച്ചത് കേൾക്കുന്നതിനും പകരം ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. വന്നിരിക്കുന്നവരും കൂടിയിരിക്കുന്നവരുമെല്ലാം നാളെ സ്വർഗലോകത്ത് അള്ളാഹുവിൻ്റെ അരികിൽ ഒരു സ്ഥാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനുള്ളൊരു മാർഗം എന്താണെന്നറിയുമോ? 1000 സ്വലാത്ത് നിത്യമാക്കിയാൽ അവനവൻ്റെ സ്വർഗത്തിലെ ഇരിപ്പിടം കണ്ടിട്ടല്ലാതെ മരിക്കുകയില്ല എന്ന് സ്വാദിഖുൽ അമീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? നമ്മളൊക്കെ സ്വർഗത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ദിവസവും 1000 സ്വലാത്ത് ചൊല്ലുന്ന മനുഷ്യൻ അവനവൻ്റെ സ്വർഗത്തിലെ ഇരിപ്പിടം കണ്ടിട്ടല്ലാതെ മൗത്താവുകയില്ല എന്ന് സ്വാദിഖ് ഹബീബ് റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അതുകൊണ്ട് സ്വലാത്തിലൂടെ അള്ളാഹുവിനെ കാണാൻ നാളെ സ്വർഗലോകത്തെത്താൻ സാധിക്കുകയാണ്. സ്വലാത്തിലെ ലാം സൂചിപ്പിച്ചത് അതാണ്, ലിഖാഉല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടലാണ്. മൂന്നാമത്തെ അക്ഷരം വാവ് സൂചിപ്പിക്കുന്നത് വഫാ, പുണ്യപ്രവാചകന്റെ പൂർണ്ണതയാണ്. നബിയേ, അങ്ങയോടുകൂടി നബിയേ, ഇതാ പ്രവാചകത്വത്തിന്റെ ശൃംഖല അവസാനിക്കുകയാണ്, അങ്ങ് പൂർണ്ണതയാണ്. ഹജ്ജത്തുൽ വിദാഇൽ ആയത്തിറങ്ങുകയാണ്, അൽ യൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന. ഇന്നേ ദിവസം നിങ്ങളുടെ ദീൻ നിങ്ങൾക്ക് ഞാൻ ഇതാ പൂർണ്ണമാക്കി തന്നു. പുണ്യപ്രവാചകർ പൂർണ്ണതയാണ്. അതിലെ നാലാമത്തെ അക്ഷരം താ സൂചിപ്പിക്കുന്നത് തഫറുദാണ്, അതുല്യതയാണ്. ഹബീബിനെ പോലെ ഹബീബ് മാത്രം. ലോകത്ത് അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പറയാതെ കടന്നുപോയ ഏത് ചരിത്രകാരന്മാരുണ്ട്? ഏത് ഹിസ്റ്റോറിയൻ ഉണ്ട്? ദ ഗ്രേറ്റസ്റ്റ് ലെസൺ ഓഫ് ഹിസ്റ്ററി ഈസ് ദാറ്റ് വി നെവർ ലേൺ എ ലെസൺ ഫ്രം ഹിസ്റ്ററി. ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ പാഠം എന്ന് പറയുന്നത് നമ്മൾ ചരിത്രത്തിൽ നിന്നൊരു പാഠവും പഠിക്കുന്നേയില്ല എന്നതാണ്. അതൊരു ആംഗലേയക്കാരൻ്റെ വാക്കാണെങ്കിലും അത് വലിയ കൗതുകമുള്ള, അത്ഭുതപ്പെടുത്തുന്ന, ചിന്തിപ്പിക്കുന്ന വാക്യമാണ്. എത്രയോ ചരിതങ്ങൾ കേട്ടുപോകുന്നു നമ്മൾ. വീടിൻ്റെ കൊലായിലെത്തുമ്പോഴേക്ക്, വീട്ടുമുറ്റത്തേക്ക് എത്തുമ്പോഴേക്ക് ആ ചരിത്രം നമ്മൾ വിസ്മരിക്കുകയാണ്. അതിവിടെ കളഞ്ഞു പോവുകയാണ്. എന്തിനാണ് അള്ളാഹു സൂറത്തുൽ ഖസസ് പോലും ഖുർആനിൽ ഇറക്കിയത്? ഒരധ്യായത്തിൻ്റെ പേര് തന്നെ ചരിതമെന്നാണ്. അതിലൂടെ മനുഷ്യ സമൂഹത്തെ ഓർമ്മപ്പെടുത്താനാണ്. ഇവിടെ ഒരു കാലഘട്ടത്തെ ജനങ്ങൾ കടന്നുവരും. ആ കാലഘട്ടത്തിൽ എത്ര വലിയ അത്യാപത്തുകൾ സംഭവിച്ചാലും അതിൽ നിന്ന് പാഠം പഠിക്കാത്ത ഒരു സമൂഹമുണ്ടാവും. അത് ഖിയാമത്തിന്റെ ജനതയാണെന്ന് ഖാതിമുൻ നബിയീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ കാലഘട്ടങ്ങളിൽ ആ സമൂഹങ്ങളെ അള്ളാഹു നശിപ്പിക്കാനുള്ള ചരിത്രങ്ങൾ അറിയുമ്പോൾ അതിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് കടന്നു പോവണം. പുണ്യപ്രവാചക റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിൻ്റെ വിഷയത്തിൽ അള്ളാഹുവോട് പറയുകയാണ്, അല്ലാഹ്,
മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ സമൂഹം ഒരു തിന്മ ചെയ്താൽ റബ്ബേ നീ ആ സമയത്ത് തന്നെ അതാബിറക്കാറുണ്ട്. പക്ഷേ എന്റെ സമൂഹം തിന്മ ചെയ്താൽ നീ ആ സമയത്ത് അവർക്ക് ശിക്ഷ കൊടുക്കരുതേ നാഥാ, ആഹരത്തിലേക്ക് നീട്ടിവെച്ചാലും വിരോധമില്ല എന്ന ഹബീബിന്റെ പ്രാർത്ഥനയുടെ പിൻബലത്തിലാണ് ഈ ഭൂമിക്ക് മുകളിൽ അക്രമം ചെയ്യുന്ന, അന്യായം ചെയ്യുന്ന, അധർമ്മം ചെയ്യുന്ന മനുഷ്യനെ അവന്റെ അക്രമത്തിന്റെ സ്കെയില് നീണ്ടുപോയിട്ടും അല്ലാഹു ശിക്ഷിക്കാത്തത് അത് നമ്മുടെ അഹങ്കാരത്തിന്റെ ഊക്ക് കൂട്ടാനല്ല, ഇന്നല്ലെങ്കിൽ നാളെ അതിന്റെ അതാബാണ്. അള്ളാഹുവെ അത്രയും വലിയ അതാബുകളിൽ നിന്ന് ഞങ്ങൾ നീ കാത്തു രക്ഷിക്കണമേ അല്ലാ. പുണ്യ ഹബീബിന്റെ റൗളയുടെ മുമ്പിൽ പ്രഭാതത്തിൽ 70,000 മലക്ക് ആഗമനം കൊള്ളും, സന്ധ്യയായാൽ മറ്റൊരു 70,000, ദിനം പ്രതി 140,000 മലായിക്കത്ത് വന്നു പോകുന്ന ലോകത്തെ ഒരേ ഒരു സ്ഥലമാണ് മദീന. ആ റൗളയുടെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും സപ്ത വൻകരകളിൽ നിന്നും മദീനയിലേക്ക് കണ്ണീരിൽ ചാലിച്ച ഹൃദയവുമായി ആളുകൾ കടന്നു ചെല്ലുകയാണ്. 140,000 മലായിക്കത്ത് ദിനം പ്രതി റൗളയുടെ മുമ്പിൽ എത്തുകയാണ് പരിശുദ്ധ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലാൻ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലന്നബി, മലക്കുകളും പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലുകയാണ്. ഇന്ന് വന്ന 140,000 നാളെ വരില്ല, നാളെ മറ്റൊരു 140,000 കടന്നു വരും. ലോകത്ത് അനുഗ്രഹത്തിന്റെ പട്ടണമേ മദീന, ലോകത്ത് ആവലാദികളുടെ കണ്ണീർ പുഴകൾ തീർക്കപ്പെടുന്ന നഗരമേ മദീന, മദീന, മദീന. പരിശുദ്ധ ഹബീബിന്റെ നഗരമാണ്. ആ ഹബീബിന്റെ പേരിൽ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്വലാത്ത് അല്ലാഹു സ്വർണപ്പേന കൊണ്ട് രേഖപ്പെടുത്തുമെന്നാണ്. ആരെങ്കിലും ആ ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ, സ്വലാത്ത് നിത്യമാക്കിയാൽ നാളെ അർശിന്റെ നിഴൽ അല്ലാഹു അയാൾക്ക് നൽകി കൊടുക്കുമെന്നാണ്. ആരെങ്കിലും ആ ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹുവിന്റെ ദേശത്തിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്തുന്നതാണ്. ആരെങ്കിലും ആ ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ പിശാചിന്റെ വഞ്ചനയിൽ നിന്ന് അല്ലാഹു അയാളെ രക്ഷപ്പെടുത്തുന്നതാണ്. പുണ്യ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സിദ്ദീഖിനും ഫാറൂഖിനും ഇടയിൽ പുണ്യപ്രവാചകർ വേറൊരു സ്വഹാബിയെ വിളിച്ചിരുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ സിദ്ദീഖിനും ഫാറൂഖിനും ഇരിക്കാൻ പ്രത്യേകമായ സ്ഥലമുണ്ട്. സാധാരണ അവർ രണ്ടുപേർക്കുമിടയിൽ മറ്റൊരാൾ ഇരുത്താറില്ല. പക്ഷേ അന്നേ അസാധാരണമെന്നോണം പുണ്യപ്രവാചകർ വേറൊരു സ്വഹാബിയെ വിളിച്ച് സിദ്ദീഖിനും ഫാറൂഖിനും ഇടയിൽ ഇരുത്തുകയാണ്. റളിയല്ലാഹു അൻഹുമാ. മറ്റു സ്വഹാബികൾ ചോദിച്ചു, നബിയേ, എന്തേ ഞങ്ങൾക്കിരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്ന ആ സ്ഥലത്ത് ഞങ്ങളെ ഇരുത്താതെ എന്തുകൊണ്ടാണ് യാ റസൂലല്ലാ അങ്ങീ സ്വഹാബിയെ വിളിച്ചിരുത്തിയത്? പുണ്യപ്രവാചകർ മറുപടി പറഞ്ഞു, ശ്രദ്ധിച്ച് കേൾക്കണേ, ഓരോ സ്വഹാബിക്കും ഓരോ ശക്തിവിശേഷമുണ്ട്, ഓരോ അനുഗ്രഹമുണ്ട്. ആ സ്വഹാബികളുടെ കൂട്ടത്തിൽ സ്വർഗം കൊണ്ട് സന്തോഷ വൃത്താന്തം അറിയിക്കപ്പെട്ടവരുണ്ട്. പക്ഷേ അവരൊന്നും വിളിക്കാതെ സിദ്ദീഖിനും ഫാറൂഖിനും ഇടയിൽ അതാ മറ്റൊരു സ്വഹാബിയെ പ്രവാചകൻ ക്ഷണിച്ചിരുത്തുകയാണ്. അതിൻ്റെ കാരണം പ്രവാചകർ മറുപടി പറയുകയാണ്, ഈ മനുഷ്യൻ, ഈ സ്വഹാബി എൻ്റെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്ന വ്യക്തിയാണ്. സുബ്ഹാനല്ലാഹ്. സ്വലാത്ത് ചൊല്ലുമ്പോൾ സിദ്ദീഖിന്റെ സ്ഥാനത്തെത്താൻ, ഉമറുൽ ഫാറൂഖിന്റെ സ്ഥാനത്തെത്താൻ സ്വലാത്ത് എന്ന മരുന്ന് കൊണ്ട് സാധ്യമാവുമെങ്കിൽ ഈ ലോകത്തെ ദിവ്യ ഔഷധമാണ് സ്വലാത്ത്. ആ സ്വലാത്ത് കൊണ്ട് റമദാനിനെ ധന്യമാക്കാൻ പ്രിയമുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ നന്മയും തിന്മയും രേഖപ്പെടുത്താൻ അള്ളാഹു രണ്ട് മലക്കുകളെ നിശ്ചയിച്ചതുപോലെ നമ്മുടെ ചുണ്ടുകളിൽ നിന്ന് സ്വലാത്ത് വരുന്നുണ്ടോ എന്ന് നോക്കാൻ മാത്രം ഓരോ മനുഷ്യന്റെ ചുണ്ടിലും അത് നിരീക്ഷിക്കാൻ അല്ലാഹു രണ്ട് മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ. എന്താ പറഞ്ഞത്?
നമ്മളൊക്കെ നന്മയും തിന്മയും ചെയ്യുന്നത് രേഖപ്പെടുത്താൻ അത് ശ്രദ്ധിക്കാനുണ്ട് മലായിക്കത്തിനെ. അള്ളാഹു നിയോഗിച്ചതുപോലെ ഓരോ മനുഷ്യൻ്റെ രണ്ട് ചുണ്ടുകളെയും അതിൽ നിന്ന് സ്വലാത്ത് ബഹിർഗമിക്കുന്നുണ്ടോ, സ്വലാത്ത് വരുന്നുണ്ടോ, അതുമാത്രം റിപ്പോർട്ട് ചെയ്യാൻ, അതുമാത്രം രേഖപ്പെടുത്താൻ, രണ്ട് ചുണ്ടുകളെ നിരീക്ഷിക്കാൻ, ഒരു മനുഷ്യൻ്റെ രണ്ട് ചുണ്ടുകളെ നിരീക്ഷിക്കാൻ, അങ്ങനെ ഓരോ മനുഷ്യരുടെയും രണ്ട് ചുണ്ടുകളെ നിരീക്ഷിക്കാൻ ഈ രണ്ട് വീതം മലായിക്കത്തിനെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. ഈ മനുഷ്യൻ സ്വലാത്ത് ചൊല്ലുന്നുണ്ടോ എന്ന് നോക്കാൻ സുബ്ഹാന റബ്ബീ സൗബാൻ റളിയല്ലാഹു തആലാൻ ഒരിക്കൽ സദസ്സിൽ വളരെ പ്രയാസപ്പെട്ടിരിക്കുകയാണ്. സൗബാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണ് നിറയുന്നുണ്ട്, കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകുന്നുണ്ട്. ആരാണ് സൗബാൻ? അള്ളാഹുവിൻ്റെ റസൂൽ ഏത് സ്ഥലത്തുണ്ടോ അവിടെയെല്ലാം ഓടിയെത്തി പരിശുദ്ധ ഹബീബിൻ്റെ സാന്നിധ്യത്തിലിരുന്ന് ബറക്കത്ത് വാങ്ങുന്ന സൗബാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ സദസ്സിലിരുന്ന് കരയുകയാണ്. സൗബാൻ എന്തിനാണ് കരയുന്നത്? എന്തിനാണ് സൗബാനെ നീ കരയുന്നത്? എന്തുകൊണ്ടാണ് സൗബാൻ നിന്റെ കണ്ണുകൾ സജലങ്ങളായിട്ടുള്ളത്? സൗബാൻ റളിയല്ലാഹു അൻഹു ഗദ്ഗദത്തോടെ മറുപടി പറയുകയാണ്, യാ നബീ ദുനിയാവിലാവുമ്പോൾ അങ്ങയുടെ പിന്നാലെ വരാൻ ഈ സൗബാന് സാധിക്കും നബിയേ, പക്ഷെ നാളെ ആഖിറത്തിൽ അങ്ങ് വലിയ സ്ഥാനത്തിരിക്കുമ്പോ, അങ്ങ് മഖാമു മഹ്മൂദിലാവുമ്പോ എങ്ങനെയാണ് ഈ ദുർബലനായ പാവപ്പെട്ട സൗബാൻ അങ്ങയെ കണ്ടുമുട്ടുകയാ റസൂലല്ലാ? ആ സമയത്ത് ആയത്തിറങ്ങുകയാണ്, الله عليهم من النبيين والصديقين والشهداء. الله سبحانه وتعالى ايت ركويان والشهداء والصالحين وحسن اولئك رفيقا. ആരാണോ അല്ലാഹുവിനെയും അവന്റെ പ്രവാചകനെയും അനുസരിക്കുന്നത്, ഫഔലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സിദ്ദീഖീന വശ്ശുഹദായി വസ്സ്വാലിഹീൻ. അവർ നാളെ അള്ളാഹു നിഅമത്ത് ചെയ്തു കൊടുത്ത അംബിയാഇൻ്റെ കൂടെയായിരിക്കും. അതുകൊണ്ട് നബിയെ അനുസരിച്ചാൽ നാളെ ആ നബിയോട് കൂടെയായിരിക്കും നമ്മൾ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ അതിനെ തൗഫീഖ് നൽകണമേ റബ്ബേ, നീ ഞങ്ങൾക്കതിന് ഭാഗ്യം നൽകണമേ തമ്പുരാനെ, സാധുക്കളായ ഞങ്ങളുടെ ഈ തേട്ടം നീ സ്വീകരിക്കണമേ റബ്ബേ. അനസ് റളിയല്ലാഹു രേഖപ്പെടുത്തുകയാണ്, സ്വഹാബത്ത് ശഅബാൻ മാസം എത്തിയാൽ പിന്നെ ഖുർആനിലേക്ക് മുഖം കുത്തി വീഴുമായിരുന്നു. ഫാത്തിഹ മുതൽ സൂറത്തുന്നാസ് വരെ ഖത്മുൽ ഖുർആൻ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും റമദാനിലെങ്കിലും ഓതി തീർക്കാത്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അള്ളാഹു ഇറക്കിയ കലാം 1400 കൊല്ലമായി ഒരു വള്ളിക്ക് വ്യത്യാസമില്ലാതെ ഖുർആനിൽ നിൽക്കുമ്പോൾ അതിലേറെ എന്ത് അത്ഭുതമാണ് ഇസ്ലാമിനെ തകർക്കുന്നവരുടെ ഈ മധ്യകാലഘട്ടത്തുണ്ടാവേണ്ടത്. ഏതെല്ലാം രീതിയിൽ ഇസ്ലാമിനെ വക്രീകരിക്കാൻ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ശ്രമിക്കുന്നുവോ, പക്ഷെ അവരുടെ മുമ്പിൽ വെല്ലുവിളിയായി പരിശുദ്ധ ഖുർആൻ അഹ്മദ് റസൂൽ തേരാ, മുസ്ഹഫ് കലാം തേരാ. അഹ്മദായ റസൂലും നിൻ്റേതാണ് അല്ലാ, മുസ്ഹഫായ കലാമും നിൻ്റേതാണ്. അതുകൊണ്ട് അതിൻ്റെ സംരക്ഷണം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നുവെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് ആര് ശ്രമിച്ചാലും ഖുർആനിൽ തിരുത്തൽ വരുത്താൻ സാധിക്കുകയില്ല. പുണ്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തെ എങ്ങനെയെല്ലാം ശുദ്ധീകരിക്കാൻ പറ്റുമോ അതിൻ്റെ സകല വഴികളും നമ്മെ അറിയിക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് രണ്ട് മൂന്ന് ആളുകൾ മരണപ്പെട്ടത്, എൻ്റെ രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആക്സിഡൻ്റായി മരണപ്പെട്ടത്.
ഒരാൾ ക്യാൻസറായി മരണപ്പെട്ടത് പ്രായം നോക്കാതെ കടന്നു വരുന്ന മലായിക്കത്ത് ആ മലായിക്കത്തിൻ്റെ പേരാണ് മലക്കിൻ്റെ പേരാണ് അസ്രായീൽ അതുകൊണ്ട് ഞങ്ങളുടെ റൂഹിനെ ശരീരത്തിൽ നിന്ന് വേർപ്പെടുത്തുന്നതിൻ്റെ മുമ്പേ മദീനയിൽ അണയാൻ തൗഫീഖ് നൽകണമേ അല്ലാ ഈ ശരീരം ഖബറിലെത്തുന്നതിൻ്റെ മുമ്പേ മദീനയുടെ മണ്ണിൽ കാലൂന്നാൻ ഞങ്ങൾക്ക് സൗഭാഗ്യം സമ്മാനിക്കണമേ റബ്ബേ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ റബ്ബേ ഈ ഷഅബാൻ്റെ മാസം കഴിഞ്ഞാൽ പിന്നെ റമദാനാണ് അല്ലേ റമദാനിനെ നമ്മൾ ആദരിക്കേണ്ടതുണ്ട് ഒരുപാട് ആളുകൾക്ക് പല സംശയമാണ് ഖൈസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു വിഷയം പറയുന്നുണ്ട് ആദ്യകാലങ്ങളിൽ റമദാൻ്റെ രാവിൽ മാത്രമേ ഭാര്യയുമായി സംസർഗം പറ്റിയിരുന്നുള്ളൂ അങ്ങനെയായിരുന്നു സന്ധ്യക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങുന്നതുവരെ മാത്രം ഭക്ഷണം കഴിക്കുക ഉറങ്ങുന്നതുവരെ മാത്രം ഭാര്യയുമായി ശാരീരിക ബന്ധം പുലർത്തുക ഉറങ്ങിപ്പോയാൽ പിന്നെ എണീറ്റ് ഭക്ഷണം കഴിക്കാൻ പറ്റൂല മുമ്പ് അങ്ങനെയായിരുന്നു പിന്നെ പിറ്റേ ദിവസം നോമ്പ് പിടിക്കണം പിറ്റേ ദിവസം സന്ധ്യയാവണം എന്നിട്ട് നോമ്പ് മുറിക്കണം എന്നിട്ട് വീണ്ടും ഭക്ഷണം കഴിക്കാം വീണ്ടും ശാരീരിക ബന്ധം പറ്റും ഉറങ്ങിപ്പോയാൽ പറ്റില്ല ഖൈസ് റളിയല്ലാഹു തആല അൻഹു അതിനൊരു മാറ്റം വന്നത് പിന്നീട് എങ്ങനെയാണ് ഖൈസ് റളിയല്ലാഹു തആല അൻഹു ജോലി ചെയ്ത് തിരിച്ചെത്തി ഭാര്യയോട് പറഞ്ഞു നോമ്പ് മുറിക്കുമ്പോൾ നോമ്പ് മുറിച്ചു കഴിഞ്ഞ് എന്തെങ്കിലുമൊന്ന് പശിയടക്കാനുണ്ടോ എന്തെങ്കിലുമൊന്ന് പൈതാഹം തീർക്കാനുണ്ടോ ഭാര്യ പറഞ്ഞു ഇവിടെ ഒന്നുമില്ല ഞാൻ അയൽ വീട്ടുകളിൽ ചെന്ന് വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ ഭാര്യ അയൽ വീട്ടിലെത്തി തിരിച്ചു വന്ന് ഭക്ഷണമുണ്ടാക്കുമ്പോഴേക്ക് പിന്നെ ഭർത്താവിനെ വന്ന് വിളിക്കാൻ നോക്കുമ്പോഴേക്ക് ഖൈസ് റളിയല്ലാഹു തആല അൻഹു ജോലി ചെയ്ത ക്ഷീണം കാരണം ഉറങ്ങിപ്പോയിട്ടുണ്ട് ഉടൻ തന്നെ ഖൈസിൻ്റെ ഭാര്യ പറയുകയാണ് വല്ലാത്ത നാശമായല്ലോ രാവിലെ മുതൽ സന്ധ്യ വരെ ഈ കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റാൻ ചുട്ടുപൊള്ളുന്ന സൂര്യതാപത്തിൻ്റെ തൊട്ട് താഴെ നിന്ന് പണിയെടുത്ത് നോമ്പ് നോറ്റ വയറുമായി വീട്ടിൽ കയറി വന്ന് നോമ്പ് മുറിച്ച് ആമാശയത്തിലെ കൽപ്പം ഭക്ഷണമാക്കട്ടെ എന്ന് ചിന്തിച്ചപ്പോഴേക്ക് പറഞ്ഞപ്പോഴേക്ക് ആ ഭക്ഷണം മുറുക്കിക്കൊണ്ട് വന്നപ്പോഴേക്ക് എൻ്റെ പിതാവിൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഉറങ്ങിപ്പോയല്ലോ പിറ്റേ ദിവസം ഖൈസിന് നോമ്പാണ് പക്ഷെ അന്നത്തെ പകലിൽ ഖൈസിന് നോമ്പ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല ഖൈസ് ബോധരഹിതനായി വീണ് പോവുകയാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ പരാതി എത്തുകയാണ് നബിയേ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഇന്നലെ രാത്രി ഭക്ഷണം കഴിക്കാതെയാണ് നോമ്പ് പിടിച്ചത് അന്നത്തെ മസല അനുസരിച്ച് രാത്രിയിൽ ഉറങ്ങിയാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിയമം എടുത്തു മാറ്റിയിട്ടുള്ള ഖുർആനിക ആയത്ത് ഇറക്കുന്നത് മാഷാ അല്ലാഹ് അതുകൊണ്ട് രാത്രിയിൽ ഹൈദ് മുറിഞ്ഞ സ്ത്രീയാണെങ്കിലും അവൾക്ക് നോമ്പ് പിടിക്കാവുന്നതാണ് നീയത്ത് വെച്ച് രാത്രിയിലാണ് ഹൈദ് നിന്നത് ഇനി കുളിച്ച് ശുദ്ധിയാവണം എന്നാലും ശരി ആ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ആ സഹോദരിക്ക് ആ സ്ത്രീക്ക് കുളിക്കാതെ തന്നെ റമദാൻ നോമ്പിൻ്റെ നീയത്ത് വെച്ച് നോമ്പ് പിടിക്കാം പക്ഷെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്താണ് സുബിസ്കാരം കലാവും നമ്മൾ വീട്ടിലെ പണിക്കൊരുങ്ങിയിട്ട് വീട്ടിലെ ജോലികളൊക്കെ ഒഴിഞ്ഞിട്ട് അല്ലേ കുളിക്കാമെന്ന് കരുതി ആ സുബിസ്കാരം കലാവും അതിൻ്റെ ശിക്ഷ കിട്ടും അപ്പോൾ അത് ശ്രദ്ധിക്കണം അപ്പോൾ ഇനി ഒരു ഹൈദ് മുറിഞ്ഞ സ്ത്രീ അല്ലെങ്കിൽ ജനാപത്തുകാരനായ ഒരാൾ ആണാവട്ടെ പെണ്ണാവട്ടെ അവർ നീയത്ത് വെച്ചു എന്നിട്ട് അവർക്ക് നോമ്പ് പിടിക്കാം പക്ഷേ സൂര്യോദയത്തിൻ്റെ സമയം വിട്ടുകിടക്കുന്നതിൻ്റെ മുമ്പ് കുളിച്ചിട്ട് നമ്മൾ ആ സുബഹ് നിസ്കാരം അതാ ആയിട്ട് നിസ്കരിക്കണം അതിനർത്ഥം രാത്രിയിലാണ് ഹൈദ് മുറിഞ്ഞതെങ്കിൽ അതല്ല രാത്രിയിൽ ജനാബത്തായി കുളിച്ചിട്ടില്ല എങ്കിൽ അങ്ങനെ നോമ്പ് പിടിക്കാൻ പറ്റുമോ നോമ്പ് പിടിക്കാൻ പറ്റുമെന്നാണ് പക്ഷേ സുബഹ് നിസ്കാരം കലാ ആവുന്നത് ശ്രദ്ധിക്കണം റമദാൻ്റെ പകലിൽ ഭാര്യയുമായി കൂടെ കിടക്കാമോ ഭാര്യയ്ക്ക് ചുംബനം കൊടുക്കാമോ ഭാര്യയുടെ ശരീരത്തിൽ സ്പർശിക്കാമോ എന്നാണ് ഒരുപാട് സംശയമാണ്
ഭാര്യയുമായി കൂടെ കിടന്നാലും ഭാര്യയുമായി ചുംബിച്ചാലും ഒന്നും പ്രശ്നമില്ല. പക്ഷേ അങ്ങനെ ചെയ്താൽ അവർ ജനാബത്തുകാരാവുമെങ്കിൽ അത് തഹരീമിൻ്റെ കറാഹത്താണ്. നോമ്പ് മുറിയും, അത് സംശയമല്ല. ജനാബത്തുകാരനായാൽ നോമ്പ് മുറിയും. ഭാര്യയെ സ്പർശിക്കുന്ന സമയത്ത് അയാളുടെ മനസ്സിൽ, അല്ലെങ്കിൽ ഭർത്താവിനെ സ്പർശിക്കുന്ന സമയത്ത് അവളുടെ മനസ്സിൽ എന്തില്ല? ഞാൻ ജനാബത്തുകാരയാവുമെന്നൊരു ചിന്തയൊന്നുമില്ല. പക്ഷേ സ്പർശിച്ചപ്പോഴേക്ക്, അല്ലെങ്കിൽ ജനാബത്തുകാരിയായി ഒന്ന് ഭർത്താവിനെ തൊട്ടപ്പോഴേക്ക്, ഭർത്താവുമായി സ്പർശിച്ചു സംസാരിച്ചു ഒക്കെ ശരിയാണ്, പക്ഷെ അതുവഴി ജനാബത്തുകാരനായാൽ, ജനാബത്തുകാരിയായാൽ നോമ്പ് ഫസാദാവുമെന്ന് മാത്രമല്ല, അത് തഹരീമിൻ്റെ കറാഹത്ത് കൂടിയാണ്. പിന്നെ അങ്ങനെ ജനാബത്തുകാരിയായാൽ ആ നോമ്പ് ഖളാ വീട്ടണം. ഞാൻ സാന്ദർഭികമായി പറഞ്ഞതാണ്. അതുകൊണ്ട് നോമ്പ് കടന്നു വരുമ്പോഴേക്ക് നമ്മുടെ ശരീരത്തെയും നമ്മുടെ കൽബിനെയും നമ്മൾ ശുദ്ധീകരിക്കണം. പുണ്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണോ മാനവരാശിയോട് ജീവിക്കാൻ പഠിപ്പിച്ചത്, അതേ വഴിയിലൂടെ കടന്നു പോവണം. ഈ സമൂഹത്തിൽ നബിയെ അങ്ങയുടെ ഉമ്മത്തിനെ മുഴുവനും നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ട് നാലു പേരൊഴികെ. ഒന്ന് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻ, രണ്ട് കള്ളുകുടിയൻ, മൂന്ന് വ്യഭിചാരിയാണ്, നാല് മാരണം ചെയ്യുന്നവനാണ്, സെഹ്റ് ചെയ്യുന്നവളാണ്. അത് ആണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങളും ഉണ്ട്. പല ആളുകളും വിളിച്ചു പറയാറുണ്ട്, അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, സെഹ്റ് ചെയ്തു, അതുകൊണ്ട് ബാത്തിലാക്കാൻ വരാറുണ്ട്. ശ്രദ്ധിക്കണേ, സിഹർ എന്ന് പറയുന്നത് വൻപാപങ്ങളിൽപ്പെട്ടതാണ്. നാല് കാര്യങ്ങൾ ചെയ്തവർക്ക് നേരത്തെ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് സുജൂദിൽ കിടക്കുന്ന അള്ളാഹുവിന്റെ റസൂലിനോട് കൊടുത്ത, അള്ളാഹുവിന്റെ റസൂലിന് നൽകിയ ആ നിഅമത്ത്, ആ ഓഫറിൽ നമ്മൾ ഉൾപ്പെടുകയില്ല. സാഹിർ ഉൾപ്പെടുകയില്ല, മരണം ചെയ്യുന്നവർ ഉൾപ്പെടുകയില്ല, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർ ഉൾപ്പെടുകയില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണേ, ആരോടെങ്കിലൊക്കെ തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടിക്കേണ്ട മാസമാണ്. ഷഹ്റുൽ ഇർലാഇന്റെ മാസമാണ്, ഷഹ്റു സിയാറയുടെ മാസമാണ്. അതുകൊണ്ട് പുണ്യപ്രവാചകർ പഠിപ്പിച്ചു തന്ന ഈ വഴിയെ അവലംബമാക്കി സ്വലാത്തിന്റെ പാതയിലൂടെ സിറാത്തിന്റെ പാലം വിട്ടുകടക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. അല്ലാ കഹേങ്കേ അവർ നബി ഇദ്ഹബൂ ഇലാ വൈരി മേരേ ഹുസൂർ ഹബീബിന്റെ പാതയിലൂടെ നടന്നു പോകുമ്പോ നാളെ ആഖിറത്തിലെത്തുമ്പോൾ കോടാനുകോടി ജനങ്ങൾ ഒരുമിച്ചുകൂടി നിൽക്കുന്ന സമയത്ത് ഓരോ പ്രവാചകന്റെ അരികിൽ ചെന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ ആരാണ് ഈ മഹ്ഷറിൽ നിന്ന് നമ്മുടെ വിചാരണയൊന്ന് വേഗം തുടങ്ങിത്തരിക എന്ന് പറയാനുള്ള ശുപാർശയുമായി കടന്നു ചെല്ലുമ്പോ പിതാവായ ആദം നബി തിരസ്കരിക്കുകയാണ്. ഓരോ പ്രവാചകന്മാരും തിരസ്കരിക്കും. അങ്ങനെ ഹബീബിന്റെ മുമ്പിലെത്തുമ്പോ അപ്പോഴും ഓരോ പ്രവാചകനും നിങ്ങൾ മറ്റുള്ള പ്രവാചകനെ സമീപിക്കൂ എന്ന് പറയുമ്പോ എന്റെ പ്രവാചകന്റെ തിരിച്ചുണ്ടിൽ ഒരു വാക്യമുണ്ടാവും, ഞാൻ നിങ്ങൾക്ക് കൂട്ടുകാരനായുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, എല്ലാ ഇബാദത്തിന്റെ സകല വഴികളും പറഞ്ഞു തന്നിട്ടാണല്ലോ സമൂഹമേ നിങ്ങളിൽ നിന്ന് ഞാൻ പിരിഞ്ഞു പോന്നത്, എന്നിട്ടും എന്തു പറ്റി നിങ്ങൾക്ക്, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ ശുപാർശ ചെയ്യാമെന്ന് പറയാൻ ദുനിയാവിലായാലും ആഖിറത്തിലായാലും കൂടെയുള്ള പ്രകാശത്തിന്റെ കിരണമാണ്, ആശ്വാസത്തിന്റെ തല്ലജമാണ് റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് മദീനയുടെ മണ്ണിലേക്ക്, റൗളയുടെ രാജകുമാരനിലേക്ക് മൂന്ന് സ്വലാത്ത് ബിഫളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ്.
اللهم صل على محمد يا ربي صل عليه وسلم كهنگے اور نبی اذهبوا الى غيري میرے حضور کے لب پر انا لها ہوگا واخر دعوانا الحمد لله رب العالمين السلام عليكم ورحمة الله وبركاته.